വാട്ടറിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലഘട്ടത്തിൽ ശുദ്ധമായ വെള്ളം മനുഷ്യന്റെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. എന്നാൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അമീബ, ബാക്ടീരിയ, വൈറസ് തുടങ്ങിയവ കാണാനുണ്ട്. ഇത് കാരണം പല രോഗങ്ങളും നമുക്ക് പിടിപെടാം. ഈ പ്രശ്നങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷൻ ആണ് വാട്ടർ പ്യൂരിഫയർ. വാട്ടർ പ്യൂരിഫയർ എന്നത് വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു ഉപകരണമാണ്. ഇത് വെള്ളത്തിലെ അഴുക്കും രോഗങ്ങളും നീക്കം ചെയ്ത് വെള്ളത്തെ ശുദ്ധീകരിക്കുന്നു. വാട്ടർ പ്യൂരിഫയർ ഉപയോഗിക്കുന്നതിലൂടെ അമീബ, ഷിഗല്ല, ടൈഫോയിഡ് തുടങ്ങിയ രോഗാണുക്കളെ ഒഴിവാക്കാൻ സാധിക്കും. വാട്ടർ പ്യൂരിഫയർ വെള്ളത്തിലെ ചെളി, സ്മെല്ല്, ടേസ്റ്റ് ഇഷ്യൂ, വെള്ളത്തിലെ അയൺ എന്നിവ ക്ലീൻ ചെയ്യുന്നു. RO+, UV+, എന്നീ പ്യൂരിഫിക്കേഷൻ ടെക്നോളജീസ് യൂസ് ചെയ്ത് വെള്ളം ശുദ്ധമാക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ശുദ്ധമായ വെള്ളം ലഭിക്കാൻ എല്ലാ വീട്ടിലും ഒരു വാട്ടർ പ്യൂരിഫയർ അത്യാവശ്യമാണ്.